അന്ത്യത്തിൽ ഓരോന്നായി കാണാം അവയെല്ലാം അന്ത്യത്തിൽ അവ പുനർ അവ്യക്തമായിടും. വ്യക്തം അവ്യക്തം എന്നീ രണ്ടവസ്ഥയിൽ ദുഃഖിപ്പതിനെന്ത് കാര്യം ധനഞ്ജയ ധനുധരാ ഭാരത. ഇന്ദ്രിയഗോചരമല്ലാത്ത അവസ്ഥയിൽ ആദിയിൽ ഭൂതങ്ങൾ സർവവും പരന്തവ. മധ്യത്തിൽ ഓരോന്നായി കാണാം അവയെല്ലാം അന്ത്യത്തിൽ പുനരവ അവ്യക്തമായിടും. വ്യക്തം അവ്യക്തം എന്നീ രണ്ടവസ്ഥയിൽ ദുഃഖിപ്പതിനെന്ത് കാര്യം ധനഞ്ജയ ധനുർധരാ ഭാരത ഭരതർഷഭ. ആശ്ചര്യതരം ആത്മാവെന്ന് കാണുന്നിതു ചിലർ, ആശ്ചര്യതരം ആത്മാവെന്ന് പറയുന്നിതു ചിലർ, ആശ്ചര്യതരം ആത്മാവെന്ന് കേൾക്കുന്നിതു ചിലർ. കേട്ടാലും ചിലർക്ക് ആത്മാവെന്തെന്ന് ഒന്നും അറിയില്ല. സർവദേഹേ നിവാസിയാം നിത്യനാം ദേഹി, ഒരിക്കലും കൊല്ലപ്പെടുന്നവനല്ല ഭാരത. ഒരു ജീവജാലത്തെ ഓർത്തും അതിനാൽ ഒരു ലേശം ശോചിച്ചിടായിക നീ മധ്യമ പാണ്ഡവ. സർവദേഹേ നിവാസിയാം നിത്യനാം ദേഹി, ഒരിക്കലും കൊല്ലപ്പെടുന്നവനല്ല ഭാരത. ഒരു ജീവജാലത്തെ ഓർത്തും അതിനാൽ ഒരു ലേശം ശോചിച്ചിടായിക നീ മധ്യമ പാണ്ഡവ. ക്ഷത്രിയനായ നീ വണ്ണം കുരുക്ഷേത്രത്തിൽ പടയിൽ പേടിച്ചോടരുതൊട്ടുമേ പാണ്ഡവ പാണ്ഡുനന്ദന. സ്വധർമ്മത്തെ ഓർത്താലും ഇതിലും ശ്രേയസ്കരം നിനക്ക് മറ്റൊന്നില്ല പാണ്ഡവ ധനുർധരാ ധനഞ്ജയ. എതിർച്ചയാ വന്നു ചേർന്ന് സ്വർഗവാതിൽ തുറന്നിട്ട ഈ ദൃശം യുദ്ധഭാഗ്യങ്ങൾ സുഖികളാം ക്ഷത്രിയർക്കല്ലാതെ മറ്റാർക്കും ലഭിക്കുവാനുള്ളതല്ല പരന്തവ. ധർമ്മയുദ്ധം നീ കുരുക്ഷേത്ര ഭൂവതിൽ കർമ്മമായി വിധിച്ചത് ചെയ്യാതിരിക്കുമ്പോൾ സ്വധർമ്മവും സൽകീർത്തിയും വിട്ടുപോം. പാപപങ്കിലവുമായിടും ജീവിതം കുന്തിപുത്ര പരന്തവ ധനുർധരാ ഭാരത ഭരതർഷഭ. കാര്യമെന്തെന്നറിയാതെ ജനം നിന്നെ പഴിച്ചിടും പാണ്ഡുനന്ദന ധനഞ്ജയ ധനുർധര. മാനിനാമ്പുമാൻ അപകീർത്തി മരണത്തേക്കാൾ ഭയാനകം ധനഞ്ജയ ധനുർധര പരന്തവ പാണ്ഡവ. പേടിച്ചോടി പടയിൽ നിന്നെന്ന് കരുതിയിടും മഹാരഥരാം കുരുക്കളും മറ്റു ജനങ്ങളും പരന്തവ. ബഹുഗുണൻ മാന്യനാം നീ അവർക്കെല്ലാം പിന്നെ ലാഘവനായി ഭവിക്കും, നിന്ദിക്കും നിന്നെ നൂനം ധനഞ്ജയ. ബഹുഗുണൻ മാന്യനാം നീ അവർക്കെല്ലാം പിന്നെ ലാഘവനായി ഭവിക്കും, നിന്ദിക്കും നിന്നെ നൂനം ധനഞ്ജയ ധനുർധരാ ഭാരത ഭരതർഷഭ. വൈരികൾ കീഴ്ത്തി ഉരച്ചിടും നിന്നെ, പറയരുതാത്ത വാക്കുകൾ പറഞ്ഞു പരത്തിടും. കരകൗശല വിശാരദനാം നിന്നെ നിന്ദിച്ചിടുന്നതിൽ പരം ശോകതരം പുനരെന്ത് പരന്തവ പാണ്ഡുതന്തന ധനഞ്ജയ ധനുർധരാ ഭാരത ഭരതർഷഭ. രണാങ്കണത്തിൽ മരിച്ചാൽ നീ സ്വർഗാധിപതിയായിടും, രണം ജയിച്ചാൽ ശ്രുതിയിൽ രാജാധിരാജനുമായിടും. രണ്ടായാലും നീ ലാഭം കൊയ്യും പരന്തവ രണനിശ്ചയമായതിനാൽ ഉൾക്കൊണ്ട് ഉണരൂ നീ ധനഞ്ജയ. രണാങ്കണത്തിൽ മരിച്ചാൽ നീ സ്വർഗാധിപതിയായിടും, രണം ജയിച്ചാൽ ശ്രുതിയിൽ രാജാധിരാജനുമായിടും. രണ്ടായാലും നീ ലാഭം കൊയ്യും പരന്തവ രണനിശ്ചയമായതിനാൽ അതുൾക്കൊണ്ട് ഉണരൂ നീ ധനഞ്ജയ. സന്താപ സന്തോഷം ലാഭാലാഭം ജയാപജയങ്ങളുമെല്ലാം ദ്വന്ദ്വാതീതമായി സമചിത്തനായി കണ്ട് പോരിനൊരുമ്പെട്ടാൽ പാഫലം നീ പ്രാപിക്കുന്നില്ല പരന്തവ പാണ്ഡുനന്ദന ധനഞ്ജയ ധനുർധരാ ഭാരത. സന്താപ സന്തോഷം ലാഭാലാഭം ജയാപജയങ്ങളുമെല്ലാം ദ്വന്ദ്വാതീതമായി സമചിത്തനായി കണ്ട് പോരിനൊരുമ്പെട്ടാൽ പാപഫലം നീ പ്രാപിക്കുന്നില്ല പരന്തവ പാണ്ഡുനന്ദന ധനഞ്ജയ ധനുർധരാ ഭാരത ഭരതർഷഭ. സാഖ്യയോഗത്തിലെ ജ്ഞാനങ്ങൾ ഓരോന്നായി സംഖ്യയിട്ട് ഉര ചെയ്തു പാർത്ഥന് വേണ്ടി ഞാൻ. കർമ്മയോഗത്തിലെ ജ്ഞാനം നീ കേട്ടാലും കർമ്മബന്ധനമുക്തനായിടുവാൻ ചെറുതാം വണ്ണം നിഷ്കാമകർമ്മം പരിശീലിച്ചാൽ പോലും യോഗമാം വഴിയിൽ പുരോഗതിയും ഗുണവും ഗണ്യമായി ലഭിച്ചിടും. പ്രതിപ്രവർത്തനം പ്രതിബന്ധവുമില്ലിതിന് ധനഞ്ജയ ധനുർധരാ ഭാരത. ജനിമൃതി സംസാര മഹാഭയാശങ്കകളിൽ നിന്ന് മുക്തനുമായിടും ഭക്തൻ പരന്തവ പാണ്ഡുനന്ദന. ചെറുതാം വണ്ണം നിഷ്കാമകർമ്മം പരിശീലിച്ചാൽ പോലും യോഗമാം വഴിയിൽ പുരോഗതിയും ഗുണവും ഗണ്യമായി ലഭിച്ചിടും. പ്രതിപ്രവർത്തനം പ്രതിബന്ധവുമില്ലിതിന് ധനഞ്ജയ ധനുർധരാ ഭാരത ഭരതർഷഭ.
ജനിമൃതി സംസാര മഹാഭയാശങ്കകളിൽ നിന്ന് മുക്തനുമായിടും ഭക്തൻ പരന്തവ പാണ്ഡവ പാണ്ഡുനന്ദന ധനഞ്ജയ ധനുർധര. ഭഗവാൻ മാത്രം ഭക്തന് പരമാശ്രയം എന്നുള്ളവ ദൃഢബുദ്ധിയുള്ളോർ ജയിക്കും കർമ്മയോഗത്തിൽ ധനഞ്ജയ. ദൃഢബുദ്ധിയില്ലാത്തവർ മരഞ്ചാടി പോലെ ചരിച്ചിടും അനന്തമാം സംസാര സാഗരത്തിൽ അവൻ അലിഞ്ഞലഞ്ഞു വലഞ്ഞിടും ദൃഢം. ഇന്ദ്രരൂപ ഗുരുനന്ദന ധനഞ്ജയ ധനുർധര ഭാരത ഭരതർഷഭ. പുഷ്പിതമായ വാക്കുകളാൽ പുതച്ചിടും പുകഴ്ത്തിടും വേദവാക്യങ്ങൾ തണ്ടു തപ്പികൾ. വേദവാദികളാം അവർ ലൗകികർ ചൊല്ലുന്നു, വേറൊന്നില്ല ഇതിൽ പരം മഹത്തരം ഐശ്വര്യദായകം. ആശമുറ്റോർ നാഗം പരമമായി കാക്ഷിക്കുന്നവർ, കർമ്മഫലമായി ജന്മം കിട്ടാൻ സദാ യത്നിച്ചിടുന്നവർ, ഭോഗൈശ്വര്യങ്ങൾക്കായി കർമാസക്തിയാൽ ഫലാസക്തിയാൽ നാനാ കർമ്മങ്ങൾ ചെയ്തിടുന്നവർ, സംസാര ഭോഗൈശ്വര്യങ്ങളിൽ മനമുറപ്പിച്ചവർ, അവയാൽ കവർന്ന ചേതനയോടെ ഇരിപ്പവർ, സ്ഥിരപ്രജ്ഞ വിധിച്ചിട്ടില്ല അവർക്ക് ഒട്ടുമേ പരമാത്മനെ നിനപ്പതുമില്ല അവർ ഒരിക്കലും. പാണ്ഡവ പാണ്ഡുനന്ദന ധനഞ്ജയ ധനുർധര ഭാരത. സത്വരജതമോ ഗുണപ്രതിപാദ്യ നിർഭരം വേദസൂക്തങ്ങൾ മുഴുവൻ ധനഞ്ജയ. ത്രിഗുണാതീതനായി ദ്വന്ദ്വാതീതനായി അദ്വൈത ചിന്തയിൽ സദാ സത്വസ്ഥചിത്തനായി യോഗക്ഷേമ വിരക്തനുമായി നീ ആത്മാനുവർത്തിയായി പരമപദം പുൽകാൻ അനവരതം യത്നിക്കണം സഖേ പരന്തവ. സത്വരജതമോ ഗുണ പ്രതിപാദ്യ നിർഭരം വേദസൂക്തങ്ങൾ മുഴുവൻ ധനഞ്ജയ. ത്രിഗുണാതീതനായി ദ്വന്ദ്വാതീതനായി അദ്വൈത ചിന്തയിൽ സദാ സത്വസ്ഥചിത്തനായി യോഗക്ഷേമ വിരക്തനുമായി നീ ആത്മാനുവർത്തിയായി പരമപദം പുൽകാൻ അനവരതം യത്നിക്കണം സഖേ പരന്തവ. എങ്ങും നിറഞ്ഞൊഴുകുന്ന വലുതാം ജലാശയങ്ങളുള്ളപ്പോൾ ചെറുതാം കൂപങ്ങൾ കൊണ്ട് എന്ത് കാര്യം ധനഞ്ജയ ധനുർധര ഭാരത. ജ്ഞാനസാഗരത്തിൽ വസിക്കുന്ന ബ്രഹ്മജ്ഞാനിക്കും തദൈവ വേദോപദേശം കൊണ്ട് മെച്ചം തുച്ഛവുമില്ല പരന്തവ പാണ്ഡുനന്ദന. കർമ്മം ചെയ്യും അധികാരം നിന്റേതും കർമ്മഫലം തരും പരമ്പുമാനം പരന്തവ. കർമ്മഫലത്തിൽ അധികാരം ഒന്നുമേ നിന്നിൽ അർപ്പിച്ചതുമില്ല പരമ്പുമാൻ. കർമ്മഫലഹേതു നീയാണെന്നൊട്ടുമേ ചെമ്മേ ലവലേശം ഭവിക്കായിക നിന്നിലും. കർമ്മം ചെയ്യാതിരിക്കാനും ആസക്തി ചെമ്മേ ലവലേശം പാടില്ല നിന്നിലും. യോഗസ്ഥനായി ഭക്തനായി സംഘം വെടിഞ്ഞ് നീ സദാ കർമ്മം ചെയ്യണം സഖേ പരന്തവ. സിദ്ധിയും അസിദ്ധിയും സമചിത്തനായി കണ്ട് നിർദ്വന്ദ്വനായിരിക്കുന്ന അവസ്ഥയെ യോഗമെന്നും തഥാ ഭക്തിയെന്നും പറയും ബുധജനം. സമബുദ്ധിയോഗത്തെക്കാൾ ഏറെ താണതാണീ ഫലാസക്തി കർമ്മമെന്നറിയണം ധനഞ്ജയ. സമബുദ്ധിയോഗത്തിൽ ശരണം പ്രാപിച്ച് നീ നിഷ്കാമകർമ്മയോഗം യജ്ഞാർത്ഥം അനുഷ്ഠിക്കണം ധനുർധര. ഫലേച്ഛയോടെ കാമ്യകർമ്മം ചെയ്യുന്ന പുരുഷൻ നീചൻ നിന്ദ്യൻ ഹീനൻ പരമദരിദ്രനുമാണ് പരന്തവ പാണ്ഡുനന്ദന ധനഞ്ജയ. സമബുദ്ധിയോഗത്തെക്കാൾ ഏറെ താണതാണീ ഫലാസക്തി കർമ്മം എന്നറിയണം ധനഞ്ജയ. സമബുദ്ധിയോഗത്തിൽ ശരണം പ്രാപിച്ച് നീ നിഷ്കാമകർമ്മയോഗം യജ്ഞാർത്ഥം അനുഷ്ഠിക്കണം ധനഞ്ജയ ധനുർധര ഭാരത. ഫലേച്ഛയോടെ കാമ്യകർമ്മം ചെയ്യുന്ന പുരുഷൻ നീചൻ നിന്ദ്യൻ ഹീനൻ പരമദരിദ്രനുമാണ് പരന്തവ പാണ്ഡുനന്ദന ഭാരത ഭരതർഷഭ. ബുദ്ധിയോഗം നേടി സമബുദ്ധിയിലുള്ളവൻ പുണ്യഭാവങ്ങൾ കൈവിട്ട് സംസാരസാഗരമുക്തനായി ഭവിച്ചിടും. അതിനാൽ നീ ഭക്തിയുക്ത നിഷ്കാമകർമ്മ സമബുദ്ധിയോഗ പ്രാപ്തിക്കായി യത്നിപ്പിൻ ധനഞ്ജയ. ഭക്തിയുത നിഷ്കാമ കർമ്മയോഗം തന്നെ കർമ്മകൗശലമെന്നറിഞ്ഞാലും പരന്തവ പാണ്ഡുനന്ദന. ബുദ്ധിയോഗം നേടി സമബുദ്ധിയിലുള്ളവൻ പുണ്യപാപങ്ങൾ കൈവിട്ട് സംസാരസാഗര മുക്തനായി ഭവിച്ചിടും. അതിനാൽ നീ ഭക്തിയുത നിഷ്കാമ കർമ്മയോഗം തന്നെ കർമ്മകൗശലമെന്നറിഞ്ഞാലും പരന്തവ പാണ്ഡുനന്ദന ഭാരത ഭരതർഷഭ.